हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിദ്ധി ക്വസ്റ്റ്യനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേഷ് മാതാജി പ്രണാമം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാനായിട്ടല്ലേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഏതാണ്? വൈദിക വിജ്ഞാനം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാനെ അറിയുക എന്നല്ലേ? ഭഗവാനെ അറിയുക. വൈദിക വിജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് അല്ലെ. നമ്മള് വൈദിക വിജ്ഞാനം എന്ന് വെച്ചാല് അത്രയും മാത്രം മതിയല്ലോ. അപ്പൊ ഭഗവാനെ അറിയുക മാത്രം മതിയല്ലോ. മതി മതി മതി. അതിനത്രേ ഉള്ളൂ ഉത്തരയിൽ കൊടുത്തിട്ടുള്ളൂ. ഭഗവാനെ അറിയുക. അതെ അതെ. പരിത്യാഗം എന്നാൽ എന്താണ് അർത്ഥം? വൈദിക വിജ്ഞാനം ചിലപ്പോ ഭഗവാനെ അറിയുക. ഇനി അടുത്തത് പരിത്യാഗം. പരിത്യാഗം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുക, അങ്ങനെയാണ്. ഒരു വ്രതമാണ് പരിത്യാഗം എന്ന്. കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ തിരസ്കരിക്കും എന്നുള്ള വ്രതം. അത്രയും മതിയോ? അത് കുറച്ചും കൂടി വേണോ? പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളെ ആവശ്യാനുസരണം തൃപ്തിപ്പെടുത്താം, അതും കൂടി വേണോ? ഇത്ര എഴുതിയാൽ മതി. പരിത്യാഗം എന്താന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. പരിത്യാഗം എന്ന് വെച്ചാല് ഭഗവാന് സമർപ്പിക്കാത്തതൊക്കെ തിരസ്കരിക്കും എന്നുള്ള നമ്മുടെ വ്രതം അല്ല, നിഷ്ഠ. അതിനെയാണ് എന്ത് പറയുന്നത്? പരിത്യാഗം എന്ന് പറയുന്നത്. അത്രയും മതിയോ? ഇനി അടുത്തത് ഏതെല്ലാം? നവവിധ ഭക്തിക്ക് ഓരോന്നിനും ഉദാഹരണം. നവവിധ ഭക്തി ഒരുമിച്ച് പ്രാവർത്തികമാക്കിയത് ആരാണ്? അപ്പൊ നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, ജപം, സ്മരണം, സേവനം, ആരാധനം, പ്രാർത്ഥന, ആജ്ഞാപാലനം, സുഹൃത്ത് എന്ന നിലയിലുള്ള കൃഷ്ണ സേവനം, അദ്ദേഹത്തിന് വേണ്ടിയുള്ള സർവത്യാഗം. അങ്ങനെയല്ല, അത് ശരിക്കും അങ്ങനെ ശ്രവണം, കീർത്തന, സ്മരണം അങ്ങനല്ലേ? ശ്രവണം, കീർത്തന, സ്മരണം, പാദസേവ, ആത്മനിവേദനം. അതാ ശ്ലോകം ഉണ്ടല്ലോ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, സേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മാനിവേദനം. ആ ശ്ലോകം പഠിച്ചോളൂ ഇനി എല്ലാവരും. ഭാഗവതത്തിലെ ശ്ലോകാണത്. ഉദാഹരണം പരിഷത്ത് ഓരോന്നും അതിന്റെ അത് മാത്രം എഴുതിയാൽ മതി. ശ്രവണത്തിന് ഉദാഹരണം പരിഷത്ത് മഹാരാജാവ് എന്ന് മാത്രം മതിയല്ലോ. അതെ, ഓരോന്നിനും ഉദാഹരണം നമുക്കറിയാലോ. അർച്ചനത്തിലൂടെ ഫസ്റ്റ് ഇതാണ് ശ്രവണം. ശ്രവണത്തിലൂടെ പരീക്ഷിത്ത് മഹാരാജാവിന് സാക്ഷാത്കാരം നേടാൻ സാധിച്ചു. ശ്രവണം കഴിഞ്ഞ് കീർത്തനം, ശുകദേവ മഹർഷി. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, സ്മരണം പ്രഹ്ലാദൻ, പിന്നെ ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, ആത്മനിവേദനം മഹാബലി. മുഴുവനും പ്രാവർത്തികമാക്കിയത് ആരാണ്? അംബരീഷ് മഹാരാജ്. അപ്പൊ ഈ ശ്ലോകം മാത്രം മതിയല്ല മാതാജി, അതിനെ വേറെ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. വേണ്ട വേണ്ട വേണ്ട, എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട കേട്ടാ. ഈ ശ്ലോകം പഠിച്ചോളൂ ഇനി എല്ലാവരും. ഇത്രയും നാള് നമ്മള് അതിങ്ങനെ പഠിച്ചു പോവല്ലേ. ഈ ശ്ലോകം പഠിച്ചോളൂ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അതുകൊണ്ട് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, നിവേദനം. അങ്ങനെയാണ് ശ്ലോകം വരുന്നത്. അത് പഠിച്ചോളൂ കേട്ടാ. ശ്ലോകത്തിന്റെ ശ്ലോകം അറിയോ നിങ്ങക്ക്? രണ്ടാമത്തെ ലെവലിൽ നമ്മള് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നോക്കട്ടെ. അവരെ ക്ലാസ് ഇപ്പൊ അടുത്തെടുത്തിലുണ്ടായിരുന്നു. പറ്റണെങ്കിൽ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടുതരാം. നോക്കട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ.
അടുത്തത് 4-ാമത്തെ ചോദ്യം. സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന് ഉത്തമ ഉദാഹരണം ആരാണ്? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കൾ. സുഹൃത്തുക്കളല്ലേ? വ്രജവാസികൾ, വ്രജവാസികളല്ലേ സ്വാത്മചോദിത? അല്ല, അതെങ്ങനെ വ്രജവാസികൾ അതങ്ങനെ എഴുതണോ? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലെ സ്വാത്മചരിതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങൾ എന്നായി കാണപ്പെടും. അങ്ങനെ എഴുതണോ? വൃന്ദാവനത്തില് കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മാതീതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങളായി കാണപ്പെടുന്നത്. അപ്പൊ ഒന്നുകിൽ വൃന്ദാവനത്തിലെ ഉറ്റ സുഹൃത്തുക്കൾ എന്ന് എഴുതാം. വൃന്ദാവനവാസികൾ രണ്ടും തന്നെയാണ്. വൃന്ദാവനത്തിലെ സുഹൃത്തുക്കൾ എന്ന് എഴുതാം കേട്ടോ. ഉറ്റ സുഹൃത്തുക്കൾ, ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കള്. അടുത്തത് ഡൗട്ടാണ്. ഭഗവാനുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണങ്ങൾ. അതിന്റെ ഇതല്ല ഭോഗപരമായ ആകർഷണം സംബന്ധരൂപമായ ആകർഷണമാണോ? അതല്ല, അത് അതൊരു ഡൗട്ടായിരുന്നു. അതായത് 4 തരത്തിൽ നമ്മൾ പറഞ്ഞില്ല അതില്. ഗോപികമാര് എങ്ങനെയാണ്? മാധുര്യത്തിലോ മാധുര്യത്തില്, പിന്നെ ബന്ധുത്വത്തില്, പിന്നെ ശത്രുതാ ഭാവത്തില്, അസൂയയുടെ രീതിയില്, അസൂയ കൊണ്ട് ശിശുപാലനും, ശത്രുത ഭയം കൊണ്ട് കംസനും, പിന്നെ ഉദാഹരണമല്ല ഗോപികമാര് എങ്ങനെയാണ് പറഞ്ഞത്? അത് ഒരു ഡൗട്ടായി, അത് എഴുതിയില്ല മാതാജി. അത് ഒരു ഡൗട്ടായോണ്ട് അങ്ങനെ എത്തിക്കാം. ബന്ധുത്വം കൊണ്ട് ആരാണ്? വ്രജവാസികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യദുകുലത്തിലുള്ളവരല്ലേ ബന്ധുത്വം? വൃഷ്ണികുലം, പിന്നെ യശോദമാത. അതന്നെ, അതാണ് എഴുതേണ്ടത്. കാരണം അതെങ്ങനെയാ മാതാജി? അത് പോയിന്റ് ആയിട്ട് എഴുതണോ? ഇവിടെ പറഞ്ഞുതരാം. വിവിധ ഉദാഹരണങ്ങളാണ് ചോദിച്ചിരിക്കണേ. വിവിധ ഉദാഹരണങ്ങൾ. പ്രേമം, കംസൻ കൃഷ്ണന് ഭയം. അപ്പൊ കംസന്റെ ഭയം കൊണ്ട്, പിന്നെ ശിശുപാലൻ ഭഗവാനോട് അസൂയ, യദുവിന്റെ അനന്തരഗാമികള് ബന്ധുത്വം, വംശബന്ധുത്വം, കാമാഭിലാഷം. അങ്ങനെയാണോ? അത് ഏത് ചാപ്റ്ററിലാണ് മാതാജി? ഇത് 15-ാമത്തെ അധ്യായത്തില് 156-ാമത്തെ പേജില്. ബന്ധുത്വം കൊണ്ടും നമ്മൾ ആരെ പറഞ്ഞത്? യശോദമാതാവ്. യശോദമാതല്ല, യദുവിന്റെ അനന്തരഗാമികള്. വംശബന്ധം, യദുക്കൾക്ക് വരുന്നത് ബന്ധുത്വം. പിന്നെ വന്നിട്ട് ഗോപികമാരല്ലേ പറഞ്ഞത്? ഗോപികമാരുടെ പ്രേമം, ഭഗവാനോടുള്ള ഹംസഭയം, ശിശുപാലന് അസൂയ, കാമാഭിലാഷം. എങ്ങനെയാണ് മാതാജി? കാമാഭിലാഷം എന്നില്ല മാതാജി, അസൂയ മാത്രം. അസൂയ കേട്ടോ. ശിശുപാലൻ അസൂയ, കംസന് ഭയം, ഗോപികമാർക്ക് ഭഗവാനോട്, പിന്നെ വേറെ ഏതാണ് അവരും കൂടി പറഞ്ഞത്? യദുക്കൾക്ക് ബന്ധുത്വം. ആറാമത്തെ കാമാഭിലാഷം, അതീന്ദ്രിയാഭിലാഷം, ഇവ തമ്മിലുള്ള വ്യത്യാസം. കാമാഭിലാഷം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ് കാമാഭിലാഷം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹമാണ് എന്ത്? വ്രജഭൂമിയിലെ ഭഗവാന്റെ ഉത്തമ സുഹൃത്ത് ആരാണ്? പിന്നെ അനർത്ഥ നിവൃത്തി എന്നാൽ എന്ത്? എല്ലാ ഭൗതിക എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം. അതാണ് ഇല്ലാതാവുക. എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് എന്ത്? അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്, തിരോധാനം. 9 ദണ്ഡകാരണ്യ വന പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? 14 വർഷത്തെ കാനനവാസാണ് പിതാവ്. അതാണ് മാതാജി. 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചിരുന്നത് പോലെ സന്യാസിമാരുടെ അല്ല, ശ്രീരാമസ്വാമി വനവാസം ചെയ്ത സ്ഥലം എന്നാണ് മാതാജി. അതെ, അതായത് ഇവിടെ പറയുന്നുണ്ടല്ലോ, അടുത്ത് പറയുന്നുണ്ടല്ലോ, ദണ്ഡകാരണ്യം വനത്തിന്റെ പ്രത്യേകത പറയുന്നത് അവിടെയാണ്. പണ്ട് കാലത്ത് അതല്ല ഇവിടെ പറയുന്നുണ്ട്, മഹർഷിമാര് ദണ്ഡകാരണ്യത്തില്
14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചിരുന്നത് ശ്രീരാം വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരണ്യം. അതാണോ? ദണ്ഡകാരണ്യം വനത്തിന്റെ പ്രത്യേകത അല്ല ചോദിച്ചത്. ദണ്ഡകാരണ്യം വനം വെച്ചാല് പണ്ട് കാലത്ത് 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമസ്വാമി വസിച്ച വനപ്രദേശത്തിന്റെ പേരാണ് എന്ത്? ദണ്ഡകാരണ്യം. അതെ അതെ, ദണ്ഡകാരണ്യം അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് ആ വനത്തിന്റെ പ്രത്യേകത ഇതിൽ നമ്മളോട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സന്യാസിമാരെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മളോട് ചോദിച്ച ചോദ്യത്തിന് നമുക്ക് ഇത് മാത്രം എഴുതിയാൽ മതി. അതെ അതെ, ശ്രീരാമസ്വാമി വനവാസം ചെയ്ത സ്ഥലം മാത്രം മതി മാതാജി. അതെ, 14 വർഷത്തെ ദണ്ഡകം എന്ന് പറഞ്ഞ പീഡിപ്പിക്കുക എന്നുള്ളതല്ലേ? അപ്പൊ ഭഗവാൻ അനുഭവിച്ച കഷ്ടതകൾ എന്നുള്ളതാണ് ദണ്ഡകം. മാതാജി ഇവിടെ ദണ്ഡകാരണ്യം വനത്തിന്റെ പ്രത്യേകത ചോദിച്ചു. പ്രത്യേകതയാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭഗവാൻ അവിടെ ഒരു സ്ഥലത്തായിട്ട് സ്ഥിരമായിട്ട് നിന്നില്ലല്ലോ. പഞ്ചവടി അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് മാറി മാറി പോയില്ലേ അല്ലേ മാതാജി? ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശം എന്നാണ് അതിന്റെ പ്രത്യേകത അല്ലേ? അതെ, അതാണ് നമുക്കിവിടെ പറയുന്നത്. അത് നമുക്ക് അത്ര എഴുതിയാൽ മതി. 10ാമത്തെ പുഷ്ടിമാർഗം എന്നാൽ എന്ത്? അത് ഈ സ്വപ്ന പ്രചോദനമായ ഈ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും ഭക്തന്റെയോ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. അതാണോ മാതാജി? അത് ഭഗവാൻ കൃഷ്ണന്റെ ഭഗവത് ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് കൃഷ്ണപ്രേമം ഉണ്ടാകുന്നതിന് പുഷ്ടിമാർഗം. ആ പ്രക്രിയക്കാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് സവിശേഷ കാരുണ്യം കൊണ്ട് കൃഷ്ണപ്രേമം വികസിക്കുമ്പോ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വികസിക്കുന്ന ആ പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അത്രയും മതിയോ? അപ്പൊ അത് പിന്നെ പുഷ്ടി എന്ന് പറഞ്ഞാൽ പോഷണം അത് വേണോ? വേണ്ട, ഇത്രയും മതി പുഷ്ടിമാർഗം. 11 ക്രമീകൃത ഭക്തിയുത സേവനം നടത്തുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു? ക്രമീകൃത ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണാതീതമായ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് പോകുന്നു. 3 ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടും. 3 ഗുണങ്ങൾക്കും അതീതമായിട്ട് അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ് 11 വരുന്നത് ആൻസർ. അടുത്തത് 12 പ്രേമം വളർത്തുന്ന വ്യക്തിയുടെ സവിശേഷതകൾ. ഹർഷോന്മത്ത പ്രേമം ഭാവഭക്തിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹർഷോന്മത്ത പ്രേമം എന്ന് പറഞ്ഞാല് ഭാവഭക്തിയാണ്. കാരണം നമുക്ക് ഭാവഭക്തി എന്ന് പറയുമ്പോ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ ശാന്തി അതല്ലേ? ശാന്തി അത് തന്നെ. ആ 9 9 എഴുതണ്ടേ? വേണം. എഴുതുന്ന അത് എക്സ്പ്ലെയിൻ ചെയ്യണോ മാതാജി? ശാന്തി എപ്പോഴും അടക്കമുള്ളവന് അതങ്ങനെ ഒരു സെന്റൻസ് എഴുതണോ? പോയിന്റ് എഴുതിയാൽ മതി. അത് തന്നെ നിങ്ങൾക്ക് ഓർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുറെ ആവില്ലേ. 9 സവിശേഷ ഗുണങ്ങൾ 9 എണ്ണം കിട്ടിയാൽ മതി. അത് ഡൗട്ടാണ് മാതാജി. സ്വകീയം പരകീയം എന്ന് വെച്ചാൽ എന്താണെന്ന്. സ്വകീയ ഭക്തി, പരകീയ ഭക്തി. സ്വകീയം എന്ന് വെച്ചാല് എന്താണ്? ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ് അല്ല, ഭഗവാന്റെ ഭാര്യമാർക്ക് ഭഗവാനോട് തോന്നിയ അതാണ്. ഭഗവാന്റെ ഭാര്യമാർക്ക് ഉള്ള ഭക്തിയാണ് സ്വകീയം. പ്രത്യക്ഷത്തിലുള്ളത് നമ്മൾ പറഞ്ഞില്ലേ, പ്രത്യക്ഷവും പരോക്ഷവും, അല്ലെങ്കിൽ സ്വകീയം പരകീയം എന്ന് വെച്ചാല് ഭാര്യമാർക്ക് ഉള്ളത് ഭഗവാനോടുള്ള ഭക്തിഭാവമാണത് സ്വകീയ ഭക്തി എന്ന് പറയുന്നത്. പരകീയ ഭക്തി എന്ന് വെച്ചാല് ഗോപികമാരുടെ ഭക്തി, അതാണ് പരകീയം എന്ന് പറയുന്നത്. ഭഗവത് പ്രേമ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭീഷ്മർ പറയുന്നത്. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമ എന്ന് വിളിക്കുന്നു. ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണ് ഭീഷ്മരെ പോലുള്ള പ്രമാണികൾ വിശദമാക്കുന്നത്. മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക, അതിനെയാണ് എന്ന് പറയുന്നത് ഭഗവാനുള്ള ഭീഷ്മ പിതാമഹം പറയുന്നത്. അതെവിടെയാ? അത് ലാസ്റ്റ് പോയിട്ട് 19ാമത്തെ അധ്യായത്തിലോ 18ാമത്തെ അധ്യായത്തിലോ? 9 മാതാജി. ഭഗവത് പ്രേമം എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലുണ്ട്. 19ാമത്തെയാണ് തോന്നുന്നു. കണ്ടു. മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക, അതാണ് പോലെ പ്രമാണികർ വിശദമാക്കിയിരിക്കുന്നത്. അടുത്ത ഒരു സെന്റൻസ് വേണ്ട, അത്രയും മതിയല്ലോ. അടുത്ത സെന്റൻസ് വേണോ? മറ്റുള്ളവരോട് ആഭിമുഖ്യം പിൻവലിച്ച്
അടുത്ത ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തിയുടെ സേവന എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ലാസ്റ്റിലെ ക്വസ്റ്റ്യൻ. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കി അല്ലാതെ ഭക്തി സേവനം എന്നാണ് അർത്ഥമാക്കുന്നത്. നാരദീയ പഞ്ചതന്ത്രം വ്യക്തമാക്കി. പഞ്ചരാത്രത്തിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് തന്നെ ആൻസർ എവിടെ? ലാസ്റ്റ് ഞാൻ ആൻസർ കണ്ടില്ല. ലാസ്റ്റ് അതാ 15-ാമത്തെയാണ് ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി. ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭഗവത് സേവനം, ഭക്തി സേവനം. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കി, അതല്ലേ? അത് തന്നെ. അപ്പൊ ഭക്തിഗത സേവനം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടി എല്ലാവർക്കും. വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കി അല്ലാതെ ഭക്തി സേവനം എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് പാടില്ല അവിടെ? ഒട്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു ലാഭവും നമുക്ക് അവിടെ ഉണ്ടാവാൻ പാടില്ല ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതാണ് അർത്ഥാക്കണത്. ഒരു ചോദ്യം ഇതിൽ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, 16ാമത്തെ ചോദ്യം. ഭക്തിയുടെ തലങ്ങള്. 16ാമത്തതാ? ഭക്തിയുടെ തലം: ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് ഭക്തിയുടെ 9 തലങ്ങൾ വരുന്നത്. അത് ഏത് ചാപ്റ്ററിലാ വരുന്നത്? നമ്മളെ ചാപ്റ്ററിൽ അത് ഇല്ല തോന്നുന്നു. നമ്മൾ ലാസ്റ്റ് സ്ലൈഡിൽ കണ്ടില്ലേ അത്? 9 ഭക്തിയുടെ 9 തലങ്ങൾ എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധ, ആദവ് ശ്രദ്ധ എന്നാണ് ഇതിൽ കൊടുത്തിരുന്നത്. ശ്രദ്ധ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാകുക. അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. മാജി ഇത് ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ മാജി, റെക്കോർഡഡ്. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൂടി ആ ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കിക്കോളൂ കേട്ടാ, കാരണം അത് നമുക്ക് അറിയേണ്ട കാര്യമാണത്. ഇതിൽ തന്നിട്ടില്ലത് ക്വസ്റ്റ്യൻ ആയിട്ട്. അപ്പൊ നമ്മളിപ്പോ 16 ക്വസ്റ്റ്യൻ ആയി അല്ലേ? 16 ക്വസ്റ്റ്യൻ എടുക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇതിപ്പോ ബുദ്ധിമുട്ടില്ലല്ലോ? ഇല്ല മാതാജി.